എൻ്റെ പേര് ദർശന രഞ്ജിത്ത്. ഞാൻ യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ആലുവയിൽ ഫസ്റ്റ് ഇയർ BSc മാത്സ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ 2019 YIPയിൽ 3 ടയർ ഗ്ലാസ് സോളാർ വാട്ടർ ഹീറ്റർ എന്ന് പറഞ്ഞ ഐഡിയ ആണ് അവതരിപ്പിച്ചത്. ഇന്ന് നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയ ടേംസ് ആയിരിക്കും ഒന്നില്ലെങ്കിൽ എനർജി ക്രൈസിസ് അല്ലെങ്കിൽ ഗ്രീൻ എനർജി. ഇതെല്ലാം യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. അതാണ് 3 ടയർ ഗ്ലാസ് സോളാർ വാട്ടർ ഹീറ്റർ. അതായത് ഇപ്പോഴുള്ള സോളാർ വാട്ടർ ഹീറ്റേഴ്സിൽ നിന്നും ഒരുപാടധികം എഫിഷ്യൻ്റ് ആയിട്ട് വാട്ടർ ചൂടാക്കാൻ പറ്റുന്നതും ഗ്രീൻ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ രീതിയിൽ ഞങ്ങളൊരു സോളാർ വാട്ടർ ഹീറ്റർ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തത്. സാധാരണ സോളാർ വാട്ടർ ഹീറ്റേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹീറ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് കോട്ടഡ് സർഫസസിന് നിന്ന് പകരമായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ 3 ടയർ ഗ്ലാസ് ആണ് അതിന് ഫ്രെയിമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കിട്ടുന്ന ടെമ്പറേച്ചറിൽ നിന്നും ഒരുപാടധികം ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് അതിനകത്ത് ഉണ്ടാക്കാൻ സാധിക്കും. 3 ടയർ ഗ്ലാസ് ഉപയോഗിച്ചതിലൂടെ അതിലൂടെ ഉള്ള ഗ്രീൻ ഹൗസ് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്ത് അകത്തേക്ക് കടക്കുന്ന സൺലൈറ്റിനെ പുറത്തേക്ക് ആ ചൂട് പുറത്തേക്ക് വിടാൻ അനുവദിക്കാതെ ആ ചൂട് അവിടെ ഇത് ചെയ്ത് മാക്സിമം ഹീറ്റ് നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റ്സ് കൊണ്ട് അബ്സോർബ് ചെയ്യുകയാണ്. 2019 YIP ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ SNHS പുല്ലംകുളത്ത് 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അന്ന് എൻ്റെ ഫിസിക്സ് എൻ്റെ ഇപ്പോഴത്തെ മെൻറ്ററായിട്ടുള്ള ബിജു സാറാണ് ഇങ്ങനെ എനർജി ക്രൈസിസിനെ പറ്റി നമുക്ക് ചെയ്തുകൊണ്ട് ഒരു പ്രൊജക്റ്റ് ചെയ്യാമെന്ന് അതേപോലെ തന്നെ YIP മെൻറ്റേഴ്സ് ആയിട്ടുള്ള സർവോത്തും ജ്യോതി സാറൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട്. To see the futuristic usage of this product, we all know that presently we are undergoing the energy crisis and huge amount of money is paid for electricity bills, etc. This product will be a useful product to the entire society. In this product, a granite slab is used, so this not only absorbs the heat, but it will also helps in storing some amount of heat, and it can be utilized whenever it is required. Young Innovators Program, that is YIP, is helping a lot for the school students to achieve their dreams. പുതിയ പാർട്ടിസിപ്പൻസിന് അവരുടെ മനസ്സിൽ എന്ത് ഐഡിയ ഉണ്ടെങ്കിലും അത് നല്ല ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റിയിലേക്ക് എത്തിക്കാനായിട്ട് YIP നിങ്ങളെ തീർച്ചയായും സഹായിക്കും. KDISCനും YIPക്കും എൻ്റെ നന്ദി.